സമാപന ചടങ്ങിലേക്ക് കടക്കണം. നേതൃത്വം നൽകുവാൻ വേണ്ടി അഭിനരായ സയ്യിദ് സുഹൈൽ സഖാഫ് മടക്കര ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം സ്റ്റേജിൽ വരും. അതിനു മുമ്പായി ജാമിയ സയ്യിദിയുടെ സെക്രട്ടറി അഭിനന്ദരായ കെ പി ഹുസൈൻ സയ്യിദി ഉസ്താദ് അവർ ആമുഖ പ്രഭാഷണം നടത്തണം. بسم الله الرحمن الرحيم والذين جاهدوا فينا لنهدينهم سبلنا صدق الله مولانا العلي العظيم من قام في ليلة القدر إيمانا واحتسابا وغفر له ما تقدم من ذنبه صدق رسول الله صلى الله عليه وسلم إلهي لست للفردوس أهلا ولا أطوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. الصلاة والسلام عليك يا سيدي يا رسول الله يا رسول الله خذ بيدي قد تحيل تدركني. أتوب ما نبى الله ساداتك علماء ليلة القدر പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഉച്ച മുതൽ തന്നെ മഹാനായ നമ്മുടെ കശ്മീഹും മുർഷിദുമായ അവരുടെ പരിസരത്ത് ഈ ക്യാമ്പസിൽ ഒരുമിച്ചുകൂടിയ ഈ സദസ്സിനെയും സ്ഥാപനത്തെയും സ്നേഹിക്കുന്ന നല്ലവരായ സുഹൃത്തുക്കൾ, അല്ലാഹു തആല ലൈലത്തുൽ ഖദറിന്റെ പരിപൂർണമായ നസീബ് ഹഖ് ലഭിച്ചവർ അല്ലാഹു നമ്മളെ എല്ലാവരെയും പിടിച്ചു തുറമാറാകട്ടെ. എല്ലാ സ്ഥാപനത്തിന്റെ മുമ്പിലും അപ്പുറം ഇപ്പുറം കുറെ ആളുകൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ആ നിൽക്കുന്ന ആളുകൾ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് വന്നവരാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്നാൽ നിങ്ങൾക്ക് അത് ലഭിക്കില്ല. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ ഇന്ന് രാത്രി ഇവിടെ വന്നത്? ഇന്നമാ റസൂൽ പറഞ്ഞു,
എന്താണോ ഒരു മനുഷ്യന്റെ കൽവിൽ അവൻ നെയ്യത്ത് കരുതിയിട്ടുള്ളത് അത് മാത്രമേ അവൻ കിട്ടൂ. ഞാൻ പറഞ്ഞല്ല, ഹദീസിന്റെ എല്ലാ കിതാബുകളിലും ആദ്യത്തിൽ തന്നെ എന്ന് പഠിപ്പിച്ച് കാണാം. നമ്മൾ നീലത്തിൽ കതിർന്ന് പ്രതിഷ്ഠിച്ച് വന്നിട്ട് തെങ്ങിന്റെ മേലും പിന്നെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ മുമ്പിലും മൊബൈലും പിടിച്ചിട്ട് എന്ത് നീലത്തിൽ കതറാ. ഞാനത് തീർത്തു പറയുന്നു, നിങ്ങളതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് നിങ്ങളെ വീട്ടിൽ തന്നെ നിങ്ങളെ ജമാഅത്തിൽ തന്നെ നിങ്ങൾക്ക് നിസ്കരിച്ചിട്ടില്ല ഇതിൽ കതറാക്കായിരുന്നല്ലോ. ഞങ്ങൾ ഇവിടെ വിളിച്ചു കൂട്ടിയത് നിങ്ങൾ തെങ്ങിന്റെ അടിയിലും മരത്തിന്റെ അടിയിലും അവിടെ ഇവിടെ കൂടിയിട്ട് വിഷയം പറയാനല്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾ കൂടി വിളിച്ചു കൂട്ടി. അത് പറഞ്ഞില്ലെങ്കിൽ ആളുകൾക്ക് തിരിയില്ല. മൊയിലാരുണ്ടാവും, മൊയിലാറല്ലാത്തതുണ്ടാവും, പഠിക്കൊണ്ട് പഠിപ്പിക്കുന്നതൊക്കെ ഉണ്ടാവും. ആരായിരുന്നാലും ശരി, ഇവിടെ ഈ സാധാരണ ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട സഖാഫ തങ്ങൾ ഇവിടെ വരുന്നുണ്ട്, ജയിലിലാവിന്റെ തങ്ങൾ ഇവിടെയുണ്ട്, മറ്റു വലമാക്കൾ ഇവിടെ ഒരുപാട് മൂമിയങ്ങളുണ്ട്. ഈ കൂട്ടത്തിൽ കടന്നിരിക്കും. നേരത്തെ ബേക്കൽ ഉസ്താദിനോട് പറഞ്ഞു, സയദി ഞാൻ നേരത്തെ പോകാൻ വിചാരിച്ചതാണ്, എനിക്ക് ദിക്റ് ചെല്ലാൻ കൂടുതൽ കൈന്നുമില്ല, സമയം കിട്ടുന്നുമില്ല. ഇപ്പൊ ഒരു ദിക്റിന്റെ സരസ് കിട്ടി, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരുന്നത് ഈ സരസിൽ ഇരുന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉമ്മുൽ ഖൗമു ലാ യസ്താ ജലീസുഹും. ഇമാം ബുഖാരി ഇവിടെ ഹദീസാണ്, ആളുകൾ അവർ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്വീകാര്യതയുള്ള ആളുകൾ ആണ്. ആ കൂട്ടത്തിൽ ഇരുന്നവരും പരാജയപ്പെട്ടു പോവൂല. ബേക്കർസ്താദ് പറഞ്ഞാണ്, ആളുകൾ കൂട്ടത്തിൽ ഇരിക്കുന്ന സ്ഥലത്തിരുന്നാൽ അള്ളാഹു തആല ആ കൂട്ടത്തിന് കൊടുക്കുന്ന എല്ലാ മഹത്വങ്ങളും അവിടെ ഇരുന്ന് എനിക്കും കിട്ടുമല്ലോ, അങ്ങനെ ഞാൻ ഇരിക്കുന്നത് എന്നും. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ 6 മണിയാകുമ്പോ പോകുന്നു, 5:30 പോകുന്നു, 6 പോകുന്നില്ല, 6:10 പോകുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇടയ്ക്ക് നോമ്പുറക്കാൻ എത്തണ്ട, ഇവിടെ എന്നെ സൗകര്യപ്പെടുത്തണം. ഇല്ല, ഇവിടെ സൗകര്യം, ഞാൻ പോന്നു. ഈ ദിക്കറിന്റെ ഇവിടെ അങ്ങനെ പോകാൻ കഴിയുന്നില്ല. മാണിക്കൊന്നും ഉസ്താദ് പറഞ്ഞു, ദിക്കർ എല്ലാം കഴിഞ്ഞിട്ട് കേസിനോടെ ഞാൻ എണിച്ചത്, അതിന് പിന്നെ എണിച്ചില്ല. ഇതെല്ലാം വലിയ വലിയ ആളുകൾ, നമ്മ ഈ ലോക്കൽ ആളുകൾക്ക് എന്തേ ഇതൊന്നും വേണ്ടാത്തത് ബേജാറാക്കിയുണ്ട്. ആരെങ്കിലും ഒരാൾ പറയണാലോ, ഒരു പീരാന്തിനെങ്കും പറഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും അറിയില്ല. ചില ആളുകൾ ഞാൻ പറയുമ്പോ എനിക്ക് പറയുന്ന പീരാന്ത് എന്ന് പറഞ്ഞു, ഒരു പീരാന്തമാരങ്ങനെ പറയുന്നതും വേണം. എല്ലാവരും സുഖമുള്ള ആളായിട്ട് മുണ്ടാണ്ടിരുന്ന കാര്യം നടക്കൂല. അതുകൊണ്ട് എല്ലാം നിൽക്കുന്ന ആളുകളും നിങ്ങൾ വന്ന് മജ്ലിസിൽ ഇരിക്കുക, അതാണ് നിങ്ങൾക്ക് ഖൈറ്. നിങ്ങൾ അവിടെ അവിടെ സംസാരിക്കരുത്. ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ മാനിക്കണം. മാനിക്കുമ്പോൾ നിങ്ങളെ മൊബൈലൊക്കെ സൈലന്റ് ആക്കി അത് വെച്ച് ഇങ്ങനെ സംസാരിക്കാതെ ഇങ്ങനെ ചങ്ങായിപ്പാടും കുഞ്ചിക്കായിട്ടൊക്കെ നടക്കണമെന്നും അതിനുവേണ്ടി വന്നതല്ല. ഈ രാത്രിയുടെ മഹത്വം കണക്കിലെടുത്ത് എല്ലാവരും സരസിൽ വന്നിരിക്കുക. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അനുസരിക്കാനുള്ള സൽബുദ്ധി തരട്ടെ. ഞാൻ പറഞ്ഞത് കൂടി പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടണമെന്നും പറയുന്നു. കൂടിയിട്ടുണ്ടാവൂല, വാൾഡ്യന്മാരും ബന്ധപ്പെട്ടവരൊക്കെ ആൾക്കാരെല്ലാം ബഹുമാനിച്ചിട്ട് പറഞ്ഞിട്ട് ഇവിടെ ഇരുത്തുക, അത് വലിയ ഖൈറാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കാമെന്ന് ബഹുമാനപ്പെട്ട സുഹൈൽ തങ്ങൾ നല്ല ഭാഗം പറയും, നല്ല ഭാഗം നടത്തും. അത് രണ്ടു മൂപ്പരെന്നാക്കും. ഞാൻ പിന്നെ കുറച്ച് ആളുകൾ ദ്വാരക്കാൻ വേണ്ടിയിട്ട്, അപ്പൊ അതും തങ്ങളെന്നെ ആക്കിയാലും ചോദിക്കും, നിങ്ങൾ അതും തങ്ങളെന്നെ ആക്കും. എന്നാലും ചിലപ്പോ തങ്ങൾക്ക് മറന്നുപോയെങ്കിലസ്കാരത്തിൽ അത്തയ്യാതെല്ലാം മറന്നു വന്നില്ല, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് അത് പറയാൻ വേണ്ടി മാത്രം. അല്ലാഹു നമുക്ക് ഇനിയും ജീവിതത്തിൽ കുറെ ലൈലത്തുൽ ഖദ്റിനെ സ്വീകരിക്കാനുള്ള ആയുസ് ആഫിയത്ത് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മജ്ലിസിലുള്ള മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല ഇനിയും കുറെ ലൈലത്തുൽ ഖദ്റിൽ കൂടാനുള്ള തൗഫീഖ് നൽകട്ടെ.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു കാര്യം ഞാൻ ഉണർത്തുന്നു. എന്തിനാണ് ലൈലത്തുൽ ഖദ്ർ അല്ലാഹു നമുക്ക് തന്നത്? എന്തിനാണ് റമദാൻ മാസം അല്ലാഹു നമുക്ക് തന്നത്? ഈ പരിശുദ്ധമായ മാസത്തിൽ എന്തിനീ മുപ്പത് ദിവസം നമ്മളെ അല്ലാഹു തആല പട്ടിണിക്കിട്ടത്? എന്തിനി ഇങ്ങനെ ഈ റമദാന്റെ അവസാനത്തെ പത്തിൽ ഒറ്റയായ രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണമെന്നും, ആ ലൈലത്തുൽ ഖദ്ർ ഖൈറു മിൻ അൽഫ് ശഹ്ർ, ആയിരം മാസത്തിനേക്കാൾ ഖൈറു, ആയിരം മാസമല്ല ആയിരം മാസത്തിനേക്കാളും ഖൈറു, അപ്പുറം എത്രയെന്ന് കണക്കില്ല, ആയിരം മാസത്തിനേക്കാൾ ഖൈറു. ഇയാൾ മനസ്സിലാക്കിയ ആയിരം മാസം അല്ലല്ല, ആയിരം മാസത്തിന് ഖൈറുമിൽ അൽഫിഷഹ് അല്ലാഹു പറഞ്ഞു. അങ്ങനെയാണ്, എന്തിനാണ് അല്ലാഹു ഇങ്ങനെയുള്ള ഒരു രാത്രിയും ഈ പരിശുദ്ധ റമദാനിലെ നോമ്പും? സുബ്ഹാനല്ലാഹ്, ഈ റമദാനിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിന്റെ പ്രതിഫലം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇലാ സബഅത്തി മിഅത്തി ദിഹ്ഫ്, 700 ഇരട്ടി. സുബ്ഹാനല്ലാഹ്, ഒരു ഖത്മുൽ ഖുർആൻ ഓതിയാൽ 700 ഖത്മുൽ ഖുർആൻ, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 700 റക്അത്ത്, ഒരു ഉറുപ്പി കൊടുത്താൽ 700 ഉറുപ്പിക. പോരാ, ചിലപ്പോൾ അത് 70,000-ത്തിലേക്കെത്തും, ചിലപ്പോൾ 70 കോടിയിലേക്കെത്തും. അങ്ങനെ കണക്കില്ലാത്ത പ്രതിഫലം അല്ലാഹു നമുക്ക് ഈ മാസത്തിൽ തരും അല്ലേ? അങ്ങനല്ലേ? ഞാൻ മംഗലാപുരത്ത് തങ്ങന്മാർ പിന്നെ വന്നുകൊണ്ടേ ബദർവളിയിൽ വാതു പറയുമ്പോ ഞാൻ ഇപ്പൊ ആടെ പറഞ്ഞോണ്ടേ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളൊരു വാടക പോടുന്ന പോലെ അങ്ങനെ പറ്റേല, നിങ്ങളും ഞാൻ ഒന്നിച്ചിട്ടിട്ട് വേണം. ചില ഇടക്കിടക്ക് നിങ്ങളും വാതു പറയണം, ചില സംഗതി കേട്ടപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾക്ക് അല്ലാഹു കൂലി തരും. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ഇരട്ടി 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 പ്രതിഫലവും ഈ ലൈലത്തുൽ ഖദ്റൊക്കെ അല്ലാഹു നമുക്ക് എന്തിനു തന്നു? അത് മാത്രം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ആദ്യമായി എന്റെയും പിന്നെ നിങ്ങളെയും സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മളോട് കാണിക്കുന്ന അവന്റെ അങ്ങേയറ്റത്തെ കാരുണ്യമാണ്, അങ്ങേറ്റത്തെ റഹ്മത്ത് ആണ്. അഥവാ ഈ 11 മാസങ്ങളെ കൊണ്ട് എന്റെ പാവപ്പെട്ട അടിമകൾ, മുസ്ലിമികളായ മുഅ്മിനികളായ അടിമകൾ, കണക്കില്ലാത്ത തെറ്റുകുറ്റങ്ങൾ കാണുകയും പറയുകയും കേൾക്കുകയും ചെയ്യുകയും ചെയ്തവരാണ്. നമ്മളെ കണ്ണുകൊണ്ട് കണ്ട ഹറാമിന്റെ കണക്കില്ല, നമ്മളെ ചെവി കൊണ്ട് കേട്ട ഹറാമിന് കണക്കില്ല, നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞ തെറ്റുകൾക്ക് ഹറാമുകൾക്ക് കണക്കില്ല. ആ ലീസ്റ്റെങ്ങാനും ഈ സ്റ്റേജിന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചാൽ ഈ സംസാരിക്കുന്ന മൊയിൽ ആരും സ്റ്റേജിക്ക് വരൂല, ഇവിടെ ഇരിക്കുന്ന ആളാരും സ്റ്റേജിക്ക് വരില്ല, മുമ്പിനിങ്ങളെ നിങ്ങളാരും ഈ പന്തലിലേക്ക് ഈ ഓഡിറ്റോറിയത്തിലേക്ക് വരില്ല. നിങ്ങളുടെയും എന്റെയും കുറ്റത്തിന്റെ ലീസ്റ്റ് ഇവിടെ ഇങ്ങനെ തൂക്കി വെക്കുന്നെങ്കിൽ ഒരറ്റാളും വരൂല. പോട്ടെ, ഈ സ്റ്റേജിലേക്ക് കയറി വരുമ്പോ നമ്മുടെ കൽബിന്റെ ഉള്ളു കാണാൻ പറ്റുന്നൊരാണ് നിങ്ങളൊന്ന് എന്റെ കൽബ് നോക്കണം, എന്റെ ഹൃദയത്തെ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യണം. ആരാണ് പറയുന്നത്? ഇപ്പോഴുള്ള ഒരു മൈലാരന്റെ നേതാവല്ല, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായി വർഷങ്ങൾ കഴിയുമ്പോൾ എന്തേ അബൂ ഹുദൈഫയോട് ചോദിക്കാൻ കാരണം? അല്ലാഹുവിന്റെ റസൂൽ അബൂ ഹുദൈഫനെ പരിചയപ്പെടുത്തിയിട്ട് സ്വാഹിബ് സിർറ് എന്നാണ്. സ്വാഹിബ് സിർറ് എന്ന് പറഞ്ഞാൽ കൽബിന്റെ ഉള്ളു നോക്കി പറയാൻ കഴിയുന്ന ആള്. ഈ സർട്ടിഫിക്കറ്റ് അബൂ ഹുദൈഫക്ക് റസൂലുള്ള കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അബൂ ഹുദൈഫനെ വിളിപ്പിക്കുന്നു, വിളിച്ചിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്റെ കൽബിന്റെ ഉള്ളൊന്ന് നോക്കണം. ഞാൻ ഈ ഖലീഫയായി ഇസ്ലാമിന്റെ പ്രസിഡന്റായി വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ
എന്റെ കൽവിന്റെ ഉള്ള ഈമാനിക്ക് എന്തെങ്കിലും കറകൾ സംഭവിച്ചിട്ടുണ്ടോ? വല്ല കാപ്പാട്യങ്ങളും വന്നുകൂടിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് റിപ്പോർട്ട് തരണം. എനിക്ക് വല്ലാത്ത പേടിയാകുന്നു. ഉത്തരവാദിത്വം കൂടുമ്പോൾ അതനുസരിച്ച് റബ്ബിന്റെ അടുക്കൽ ഞാൻ മറുപടി പറയാൻ ബാധ്യസ്ഥനാണല്ലോ. നേരത്തെ ഇല്ലാത്ത ഉത്തരവാദിത്വങ്ങളാണ് ഇപ്പൊ എനിക്കുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം. എന്റെ കൽബിന്റെ റിപ്പോർട്ട് ഒന്ന് തരണമെന്ന് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. സുഹൃത്തുക്കളെ, നമ്മൾ ആരോടെങ്കിലും ഇന്നവരെ പറഞ്ഞിട്ടുണ്ടോ പോട്ടെ, റിപ്പോർട്ട് പോട്ടെ, എന്റെ കൽബൊന്ന് ശുദ്ധമാക്കാൻ ദ്വാരക്കണമെന്ന് പറയാൻ വരെ നമുക്ക് മടിയല്ലേ? കാണണ്ടാ, നമ്മളൊക്കെ ശുദ്ധായിട്ടുള്ളത് അസ്രായിൽ വരാനാ കാണുന്നു. നമ്മള് മനസ്സിലാക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ വേണമെന്ന് പറയുന്ന വൈലാറ് കേസിയോട് ഉസ്താദ് വാലക്കാർക്ക് നമ്മളെ മനസ്സിലില്ലേ? ഇങ്ങനെ ആരെ മനസ്സിലായില്ലാത്തത്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഒരു ജാഹിലിനോട് നീ ജാഹിൽ എന്ന് പറഞ്ഞാൽ അവന്റെ മുഖവും കള്ളൊക്കെ ഇങ്ങനെ കൂർത്ത് വലുതാവും. ഒരു മൈലാറ കമ്മിറ്റിക്കാർ പിരിച്ചുവിട്ട് എന്താ അയാൾ പ്രസംഗത്തിൽ പറഞ്ഞു പോയി, കമ്മിറ്റിക്കാരാ നിങ്ങളൊക്കെ ജാഹിലികളാണ്, സംഘർഷിനി തന്നെയാണ്. അതിമാനു ഷാഫി റളിയല്ലാഹു നേരത്തെ പറഞ്ഞു, അതേ സ്ഥാനത്ത് ഒരു ആലിമല്ലാത്ത ഒരാളെ, ഒരു സാധാരണ മൈലാരി, പക്ഷെ കാണുമ്പോ എല്ലാം കമ്മീഷൻ ലുട്ടേനെ കമ്മീഷൻ തലയെ കെട്ടി തടിയിലുണ്ട്. ഇയാള് പറഞ്ഞ കാര്യമായ ആലിമാണ്, ഇയാൾക്ക് ഭയങ്കര ഇൽവുണ്ട്, ഇയാൾ കാതി ആവാത്ത കാതിയാക്കാൻ പറ്റിയ ആളാണ് എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ. ഇത് ഷാഫിമാൻ പറയാ, ഞാൻ പറയില്ല. ഇൽവില്ലാത്ത ഒരുത്തനെ ഇൽവുള്ളവനാക്കി പൊക്കുമ്പോൾ അവൻ വലുതാവുകയായി, ഞാൻ അങ്ങനല്ല എന്ന് പറയില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ മനുഷ്യന് പിടിക്കൂല. അതാ നമ്മുടെ അല്ലാഹു നമ്മളെ കണ്ണാക്കി തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഈ ലൈലത്തുൽ ഖദ്ർ അല്ലാഹു നമുക്ക് തന്നത്, ഈ റമദാൻ മാസം അല്ലാഹു നമുക്ക് തന്നത്. സഹോദരന്മാരെ, പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, മുതാലിമികളെ, ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്ന ഉമറാക്കളെ, നേതാക്കളെ, ഞാൻ നിർത്തുന്നു. അല്ലാഹു നമ്മളോട് കാണിച്ച വലിയ കാരുണ്യമല്ലേ? ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ വീട്ടിലേക്ക് രണ്ട് കാരക്ക രണ്ട് ഈത്തപ്പഴം എന്റെ വീട്ടിലേക്ക്, കാരണം അത്രയും പ്രയാസപ്പെടുന്ന സമയമാണത്, ഒരു കാരക്ക ഈത്തപ്പഴം കിട്ടാനില്ലാതെ സംസമാണ്, രണ്ട് ഈത്തപ്പഴം എന്റെ വീട്ടിലേക്ക് ഒരാൾ കൊടുത്തേച്ചു, ഞാനത് വാങ്ങിവെച്ചു. എന്റെ ഭർത്താവ് റസൂലുള്ളാഹി തങ്ങൾ വന്നാൽ ഒന്നിച്ച് തിന്നാ വന്നിരിക്കുമ്പോൾ ഒരു ഉമ്മ ചെറിയ രണ്ട് കുട്ടികളുമായിട്ട് ഒരു ഉമ്മ വന്നിട്ട് എന്റെ വീട്ടിൽ ഓ റസൂലുള്ളാഹിന്റെ പുരക്കാരെ, വീട്ടുകാരെ എന്ന് വിളിച്ചിട്ട് പറഞ്ഞതാ, ഈ രണ്ട് കുട്ടികളെ കാണുന്നില്ലേ? ഇതെന്റെ മക്കളാണ്, ഇവരെ നോക്കാൻ ആളില്ല, വാപ്പയില്ല, ഈ മക്കൾ ദിവസങ്ങളോളമായി പട്ടിണിയിലാണ്, ഞാനും പട്ടിണിയിലാണ്. അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് കൊടുക്കാത്തരുമോ എന്ന് ചോദിച്ചപ്പോൾ ബിബി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ ആ രണ്ട് ഈത്തപ്പഴം എടുത്ത് ആ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. സുബ്ഹാനല്ലാഹ്, ഉമ്മ ആ ഒരു ഈത്തപ്പഴത്തിനെ അല്ലെങ്കിൽ കാരക്കനെ രണ്ട് കട്ടമാക്കി ആ രണ്ട് ചെറിയ മക്കളെ കയ്യിൽ കൊടുത്തു. ആ കുട്ടികൾ വേഗം പാഞ്ഞു വന്നുകൊണ്ട് ഉമ്മന്റെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നുകയാണ്. ആ കുട്ടികളെ വിശപ്പും ഈ തിന്നാനുള്ള അവരുടെ ആ വേഗതയൊക്കെ കണ്ട് ഐശ്വര്യ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ആ രണ്ട് കുട്ടികൾ ഓരോ കട്ടം തിന്നു തീർക്കുന്നു. ഉമ്മ തന്റെ കയ്യിലുള്ള ഒരു ഈത്തപ്പഴം കഷ്ടമാക്കി കഷ്ടമാക്കി ആ ഒരു കട്ടം ഉമ്മ അങ്ങ് തിന്നാനൊരുങ്ങുമ്പോൾ ആ കുട്ടി വിളിക്കുന്നു, ഉമ്മ ഉമ്മ എന്ന് വിളിക്കുന്നു. എന്റെ അതിന്റെ അർത്ഥം, ഉമ്മ തിന്നണ്ട ഞങ്ങൾക്ക് തരൂ എന്നാണ്, ഉമ്മ തിന്നണ്ട ഞങ്ങൾക്ക് തരൂ എന്നാണ്. അങ്ങനെ രണ്ടാമത്തെ കാരക്കരിയും കഷ്ടമാക്കി ഈ മക്കൾക്ക് കൊടുത്തു, ഉമ്മ ഒന്നും കഴിച്ചില്ല. ആയിഷ റളിയല്ലാഹു അൻഹ ഇത് കണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞുപോയി.
ഈ രണ്ട് മക്കളെ ഈ ഉമ്മ അങ്ങേറ്റത്തെ സ്നേഹത്തിൽ വാത്സല്യത്തിൽ പുലർത്തുന്നത്, അഥവാ ഒരു ഉമ്മക്ക് മക്കളുള്ള സ്നേഹം കണ്ടുകൊണ്ട് ഉമ്മയാണെങ്കിൽ ക്ഷീണിച്ച് വയറ്റിലൊന്നുമില്ലാതെ നിൽക്കാൻ കഴിയാത്ത ഉമ്മയാണ്, എന്നിട്ടും മക്കൾക്ക് തന്നെ കൊടുത്ത് ഉമ്മ എടുത്തില്ല. ഈ സംഭവം കണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ സങ്കടപ്പെട്ട് വീട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങൾ വീട്ടിലേക്ക് വീട്ടിൽ കടന്നു വരുന്നു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ആയിഷ എന്തേ വല്ലാത്ത സങ്കടം കാണുന്നല്ലോ, എന്തേ അവിടുത്തെ കണ്ണുന്ന് വെള്ളം പോയി കാണുന്നല്ലോ, എന്തേ വല്ലാത്ത ടെൻഷനിലിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന സംഭവം വിശദീകരിച്ചു. ഈ കാരക്കേരത്തെ അതിയായിട്ട് കിട്ടിയതും എടുത്തു വെച്ചതും ഈ ഉമ്മ വന്നതും ആദ്യം ഒരു കീത്ത കാരക്ക് കട്ടച്ച് കൊടുത്തതും രണ്ടാമത് ഘട്ടം ഉമ്മ തിന്നുമ്പോൾ ഈ കുട്ടി വിളിച്ചതും ഇതൊക്കെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുമ്പോൾ തന്നെ കരയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു ആയിഷ റളിയല്ലാഹു അൻഹ, ഒരു ഉമ്മക്ക് മക്കളോട് ഇത്ര വലിയ സ്നേഹമുണ്ടോ, ഇത്ര വലിയ കാരുണ്യമുണ്ടോ, ഇത്ര വലിയ റഹ്മത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ അതെ, ഈ ഉമ്മക്ക് ആ കുട്ടികളോടുള്ള റഹ്മത്ത് കാരുണ്യം നീ കണ്ടില്ല ആയിഷ. എന്നാൽ ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഈ കുട്ടികളെ ഈ ഉമ്മ കൊണ്ടുപോയി ഒരു കത്തുന്ന തീയിലേക്ക് വലിച്ചെറിയാൻ ഈ ഉമ്മ ഒരുങ്ങുമോ തയ്യാറാകുമോ? ആയിഷ ഇല്ല നബിയെ, ഇല്ല ഇല്ല, ഒരിക്കലും ഈ ഉമ്മ ആ മക്കളെ കൊണ്ടുപോയി നശിപ്പിക്കില്ലെന്ന് മാത്രമല്ല മക്കൾക്ക് വേണ്ടി ഉമ്മ മരിക്കാൻ തയ്യാറാകുമെന്നല്ലാതെ മക്കളെ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആയിഷ എന്നാൽ നീ മനസ്സിലാക്കണം, ഈ ഉമ്മയോട് ഈ ഉമ്മക്ക് ഈ മക്കളുള്ള കാരുണ്യമില്ലേ, സ്നേഹമില്ലേ, ഇതിനേക്കാളും വലിയ കാരുണ്യമാണ്, ഇതിനേക്കാളും വലിയ റഹ്മത്താണ്. അർഹം റഹീമായ അല്ലാഹുവിനിക്ക് അവന്റെ അടിമകളോടുള്ളത്. ആയിഷ ഒരിക്കലും അല്ലാഹുവിന്റെ അടിമകളെ നരകത്തിലിട്ട് ശിക്ഷിക്കാൻ തീരിട്ടങ്ങ് കത്തിച്ച് കരിച്ചു കളയാൻ നരകത്തിന്റെ ചീഞ്ചെല്ലം കുടിപ്പിക്കാൻ അവിടത്തെ മാവുൽ ഹമീം കുടിപ്പിക്കാൻ അവിടത്തെ ചൂടേറിയ ആ മാവുൽ ഹമീം എന്ന് കുടിക്കുമ്പോ അവന്റെ കൊടലുകളൊക്കെ പിന്ദ്വാരത്തിൽ കൂടി പുറത്തേക്ക് പോകുന്നു. അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആ നിലക്കുള്ള നരകത്തിലിട്ട് ശിക്ഷിക്കാൻ അല്ലാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ആയിഷ ഈ ഉമ്മക്ക് മക്കളുള്ള സ്നേഹത്തിനേക്കാളും വളരെ അങ്ങേറ്റത്തെ സ്നേഹമാണ്, അങ്ങേറ്റത്തെ കാരുണ്യമാണ് ഉടമസ്ഥനായ അല്ലാഹുവിനുള്ളത്. ആയിഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെങ്കിൽ ഈ ലൈലത്തുൽ ഖദ്ർ അല്ലാഹു തന്നത്, ഈ റമദാൻ മാസം അല്ലാഹു നമുക്ക് തന്നത്, ഈ തറാവി നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്നത്, ഇതെല്ലാം തന്നെ സീക്രുകൾ മനസ്സിലാക്കണം. നമ്മളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അല്ലാഹുവിന്റെ നരകത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് സ്വർഗത്തിൽ കടന്നോളി. അന്ന് പ്രയാസങ്ങളും കഷ്ടങ്ങളൊക്കെ സഹിച്ചിട്ട് നിങ്ങൾ നോമ്പ് നോക്കി പട്ടിണി കടന്ന് വൈകുന്നേരം ആകുമ്പോ തൊണ്ട പറ്റി രാത്രി ഉറക്കൊഴിഞ്ഞ് ലൈലത്തുൽ ഖദ്റിനെ കാത്ത് മജ്‌ലിസിൽ ഇരുന്ന് ആലിമികൾ സദാത്തിങ്ങൾ ദുആ കാത്തിരുന്നിട്ട് നിന്റെ കണ്ണെന്ന് വെള്ളം ഒലിപ്പിച്ച് കരഞ്ഞില്ലേ, ഇനി ഇവിടെ സന്തോഷിക്കാനുള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഅ്മിനീങ്ങളെ, ഇതൊക്കെ അല്ലാഹു നമുക്ക് തന്നത് നമ്മളെ നരകത്തിന്റെ ലീസ്റ്റിൽ നിന്ന് മായിച്ച് അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ ലീസ്റ്റിൽ നമ്മളെ പെടുത്താനാണ്.
എന്നിട്ടും നമ്മൾ പെടുന്നില്ല എങ്കിലോ, എന്നിട്ടും നമുക്ക് തിരിയുന്നില്ലെങ്കിലോ, പിന്നെയും നമ്മുടെ നാവിൽ ഫിത്തിന തന്നെ പറയുന്നു, നോമ്പ് നോക്കിയിട്ടും റമദാനും രാത്രിയും പകലും, പിന്നെയും ദൈവത്ത് പറയുന്നു, പിന്നെയും ഫസാദ് പറയുന്നു, പിന്നെ കണ്ണുകൊണ്ട് അവന്റെ നെറ്റ് തുറന്നുകൊണ്ട് ഹറാമുകൾ കാണുന്നു, പിന്നെയും അവന്റെ കാത് കൊണ്ട് ചെവി കൊണ്ട് ഹറാമ് കേൾക്കുന്നു, പിന്നെയും അവന്റെ ബിസിനസ്സുകൾ അവന്റെ ഇടപാടുകൾ ഹറാമുമായി ബന്ധപ്പെട്ട് ഹറാമും ഹലാലും കൂടി മിക്സാണ്. സക്കാത്ത് കൊടുക്കേണ്ട പൈസ അവന്റെ കയ്യിലുണ്ട്, പക്ഷെ കൊടുക്കുന്നില്ല. ഈ ഉള്ള പൈസ സ്വന്തം പൈസന്റെ കൂടെ മിക്സാക്കി വെക്കുകയാണ്. ഇങ്ങനെ റമദാ മാസമായിട്ടും നിനക്ക് ഹറാമും ഹലാലും വേർതിരിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അതാ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മിമ്പറിൽ വെച്ച് പറഞ്ഞു, ആമീൻ ആമീൻ ആമീൻ. ഈ റമദാ മാസം വന്നിട്ടും ഒരാൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കുന്ന അമലുകൾ ചെയ്യാൻ അവൻ തയ്യാറല്ലെങ്കിൽ അല്ലാഹുവിന്റെ റഹമത്തിനെ തൊട്ട് ദൂരീകരിക്കപ്പെട്ടിട്ട് അല്ലാഹുവിന്റെ നരകത്തിൽ അവൻ കടക്കട്ടെ എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ ദ്വാരമോ റസൂലുള്ളാഹി പറഞ്ഞു. അല്ലാഹുവിനെ പുറക്കട്ടെ. അതുകൊണ്ട് എന്തിനാണ് നമുക്ക് അല്ലാഹു ലൈലത്തുൽ ഖദ്ർ തന്നത് എന്ന്, ഈ വലിയ വലിയ ഓഫറുകൾ എന്തിനു അല്ലാഹു നമുക്ക് തന്നു? നമ്മളെ ഒന്ന് രക്ഷപ്പെടുത്താൻ, അടിമകളാണ് നമ്മളെ രക്ഷപ്പെടുത്താനാണ് നമ്മളെ യജമാനനായ അല്ലാഹു ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും. സുബ്ഹാനല്ലാഹ്. നൂറാളെ കൊന്ന മനുഷ്യൻ അത് കഥയല്ല. ഇമാം ബുഖാരി മുസ്ലിമും കൂടി റിപ്പോർട്ട് ചെയ്ത മുത്തഫ്ഖുന ഹദീസാണത്. ഈ നൂറാളെ കൊന്ന കഥ എന്ന് പറഞ്ഞിട്ട് കുറെ ആള് മേലാക്കന്മാർ കഥ പറയുന്നു, സ്റ്റോറി കഥ. കഥയല്ലത്, കഥയല്ല എന്ന് പറഞ്ഞാല് അങ്ങനെ ഏതോ വാട്സപ്പിൽ വന്ന കഥയല്ല. ഹബീബായ റസൂലുള്ളാഹി പഠിപ്പിച്ചതാണത്. നൂറാളെ കൊന്ന, തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്നൊരു മനുഷ്യൻ, തൊണ്ണൂറ്റൊമ്പത് ആളെ കൊന്നതിന് ശേഷം അയാൾക്ക് ബോധം വന്നു. അങ്ങനെ ചില മനുഷ്യന്മാരുമാര് 40 വയസ്സോളം കള്ളു പിടിച്ചിട്ട് 41 വയസ്സിന് അയാൾക്ക് കള്ളു വേണ്ട. 65 വയസ്സോളം നിസ്കരിക്കാത്ത ആള് 66-ാമത്തെ വയസ്സിൽ നിസ്കരിക്കാൻ തുടങ്ങി. നീ ഇത്ര കാലം കള്ളു പിടിച്ചിട്ട് നീ ഇനിയിപ്പോ സ്വർഗത്തിലാ, സ്വർഗത്തിൽ നിന്റെ സ്വർഗത്തിൽ എന്തെങ്കിലും വേണ്ട, നിന്റെ സ്വർഗെങ്കിലും വേണ്ട. 65 കൊല്ലം 95 കൊല്ലം തന്നെ നിസ്കരിച്ചില്ല. 96-ാമത്തെ കൊല്ലം അവൻ നിസ്കരിച്ച് കഥാ വെട്ടി കഥാ വെട്ടി ഓന്റെ ഒപ്പായ അള്ളാന്റെ രാത്രി 3 മണി കഴിച്ചിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, അല്ലാ എന്റെ സന്താനം മുഴുവനും നിനക്ക് എതിരായിട്ട് ഞാൻ നടന്നുപോയി. അല്ലാ നീ രാജാവാണല്ലാ, നീ യജമാനനാണ്. അല്ലാ എന്നെ ശിക്ഷിച്ചിട്ട് നിനക്കൊന്നും കിട്ടാനില്ല റബ്ബേ. നീ എന്നെ സ്വർഗത്തിൽ കടത്തിയാ നിന്നെ ചോദിക്കാൻ നിന്നോട് ആരുമില്ല. അല്ലാ എന്നെ നീ രക്ഷപ്പെടുത്തണം. അല്ലാ എന്നങ്ങ് പൊട്ടിക്കരഞ്ഞാൽ അല്ലാഹു തആല അവന്റെ മലക്കുകളോട് പറയും, ഓ മലക്കുകളെ, എന്റെ ഈ 96 വയസ്സായ ഈ മനുഷ്യൻ ഇന്നേ വരെ കുറ്റം ചെയ്തിട്ട് ഇപ്പൊ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എന്തെന്ന്, അവനിക്ക് റബ്ബുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏത് റബ്ബ്? യഗ്ഫിറുദ്ദുനൂബ ജമീഅ, എല്ലാ ദോഷവും പൊറുക്കുന്ന റബ്ബ് എനിക്കുണ്ടെന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മലക്കുകളെ ഞാൻ മുഴുവനും പുറത്തു. ഞമ്മന്ത് പറയും, അവൻ നേരെ അവൻ നേരാവില്ല, അവനിക്ക് അന്ന് പുറത്ത് കൊടുക്കും. എത്രത്തോളം ഇമാം ഖസ്സാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു അമുസ്ലിമായ കാഫിറായ മനുഷ്യനെ, കാഫിറായ മനുഷ്യനെ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമ്മൾ കണ്ടാലും നീ ആ സമയത്ത് നിന്റെ മനസ്സിൽ ചിന്തിക്കണം, ഇവൻ ഇപ്പോൾ കാഫറാണ് അമുസ്ലിമാണ്, ഈ സമയത്ത് പെട്ടെന്ന് നീ അവനിക്ക് ഹിദായത്ത് കൊടുത്തിട്ട് ഇവൻ ഇസ്ലാമിലേക്ക് വന്നാൽ, ഇസ്ലാമിലേക്ക് വന്നിട്ട് ദിവസങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകളെ കൊണ്ട് അങ്ങ് അവനങ്ങ് മരിച്ചുപോയാൽ നാളെ ഖിയാമത്ത് നാളിൽ ഒരു ചോദ്യമില്ലാതെ അവൻ സ്വർഗത്തിൽ കടക്കും. എന്തുകൊണ്ട്? ഇസ്ലാമിലേക്ക് വന്നിട്ട് കുറെ കാലം ജീവിച്ചിട്ടില്ല. അതേ തനിക്ക് എനിക്ക് വയസ്സ് 50-ഉം 60-ഉം ആയി. ഈ 50-ഉം 60-ഉം കൊല്ലത്തിൽ ഞാൻ എത്ര തെറ്റാണ് ചെയ്തിട്ടുള്ളത്? അപ്പൊ എന്നെക്കാൾ ചിലപ്പോൾ ഈ മനുഷ്യൻ ഖൈറായ മനുഷ്യനാകാൻ സാധ്യതയുണ്ട്. പോരാ, അല്ല നമ്മളെ കാക്കട്ടെ. ഇവന്റെ പോസ്റ്റിൽ ഞാൻ നാളെ ആയിക്കൂടാനില്ല, ഇവന്റെ പോസ്റ്റിൽ ഞാൻ നാളെ ആയിക്കൂടാനില്ല.
ആരി ഈ മൊയിലാരി അല്ലെങ്കിൽ ഈ മുസ്ലിം, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എത്ര വലിയ വലിയ പണ്ഡിതനായി പന്തീരായിരം മുത്തലിബീങ്ങൾക്ക് പഠിപ്പിച്ച പണ്ഡിതൻ അവസാനം നായരാകും പോലെ ചത്തില്ലേ? അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, മദലൂക മദലിൽ ഖൽബി, അല്ലാഹു നമ്മളെ കാക്കട്ടെ, ആലിമീങ്ങൾ അല്ലാഹു കാക്കട്ടെ. ഏതെങ്കിലും മൊയിലാർക്ക് പറയാൻ പറ്റുമോ ഞാൻ എന്റെ ആക്ഷേപത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഗ്യാരണ്ടി ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? 98 വയസ്സുള്ള കക്കടിപ്പുറം അല്ലാഹുവിന്റെ തർജീബത്തി കൊടുക്കട്ടെ, ഒരിടത്തേക്ക് പോയിട്ട് ദലായിൽ ഖൈറാത്ത് എന്ന സലാത്തിന്റെ കിതാബ് ചെല്ലാൻ വേണ്ടി സമരം സലാത്തിൽ എല്ലാം വേണ്ടി സമരം ചോദിച്ചപ്പോ ഓറെ കയ്യിൽ നിന്ന് കിതാബ് തന്നിട്ട് പറഞ്ഞു, കുട്ടി ചൊല്ലിക്കോ, അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഉപ്പാപ്പ ബഹുമാനപ്പെട്ട നൂറുകൾ അല്ലാഹു ഉസ്താദാണ് എന്നെ അയച്ചത്, ഉസ്താദാണ് അയക്കുന്നത്, എല്ലാ ഉസ്താദന്നെ വീട്ടിലേക്ക് വന്നിട്ട് നിൽക്കുന്നു പറഞ്ഞു ഉസ്താദന്നെ, അപ്പുറം പോകുന്നു പറഞ്ഞു ഉസ്താദന്നെ. അങ്ങനെ പറയാനൊരാൾ പോണം, അങ്ങനെ പറഞ്ഞിട്ട് വരണം പോണോ? നീ സ്വന്താക്കിയാൽ പോയാൽ എവിടെ എത്തൂല, നീ എത്ര വലിയ ആളാണെന്ന് നടക്കൂല. ഒരാള് നമ്മളെ കൈപിടിക്കണം, എങ്കിലേ നമുക്ക് രക്ഷപ്പെടും. അല്ലാഹു തആല മഹത്തുക്കളുടെ കൈപിടിച്ച് നമുക്ക് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ഉസ്താദ് അടുത്തേക്ക് അയച്ചു, ചാവക്കാട് ഇബ്തുല്ലാഹ് തങ്ങളുടെ അടുത്തേക്ക് ഉസ്താദ് തന്നെ അയച്ചത്, അടുത്തേക്ക് പോയിക്കോ, അവിടെ കാതിരിയാ തരീഖത്തിന്റെ ജാറത്ത് പോയിക്കോ, പോ പോ, നീ പോയി മൈക്ക് പോ, കുറേ നേരം താമസിപ്പിക്കണ്ട, പോയിക്കോ. അപ്പൊ കക്കടിപ്പുറം ശേഖരനോട് ഞങ്ങൾ ചോദിച്ചു, ആക്കിപത്ത് നന്നാവാൻ ഈമാൻ സലാമത്താകാൻ എന്ത് വേണം ഉപ്പാപ്പ എന്ന് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ടവരെ കൈ ഇങ്ങനെ വിറച്ച് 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 കരയാൻ തുടങ്ങി. ആരി എന്നെ പോലത്തെ ഈ ചോട്ടയല്ല, ഈ കമീസിട്ട മൈലാനല്ല, കക്കടിപ്പുറം ശേഖർ മംഗലം കഴിച്ചിട്ടില്ല, മക്കളില്ല, കണ്ടിനോ നിങ്ങള് കേട്ടിനോ, ആ മാട് ഒരു ഒരു നിസ്കാരപ്പള്ളിന്റെ കോലായി ഞങ്ങൾ പോയി നോക്കുമ്പോഴേ ഒരു മരത്തിൽ മരത്തിന്റെ ചെറിയൊരു കട്ടില്ലേ ഒരു ഓലപ്പായിൽ കിടന്നിട്ടുണ്ട്. ഒരു ഞാൻ മനസ്സിലാക്കി ഒരു ഫക്കീറായിരിക്കും, ഇതേതോ ഒരു മനുഷ്യനായിട്ടുണ്ടാവും. അപ്പൊ ആടൊരാൾ നോക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കക്കടപ്പുറം ശേഖർ എടുത്തു, എന്റെ വിചാരം എങ്ങനെയാ, ഒരു വലിയ ശേഷായിട്ടാണ് ഇരിക്കുന്നുണ്ടാവുന്ന ഓപ്പനി ബെഞ്ചിരിക്കുന്ന അപ്പനോട് പറഞ്ഞു, നിങ്ങൾ ചിന്തിക്കണം, ഒരു ദുനിയാവിന്റെ സുഖത്തിൽ ഏർപ്പെടാതെ വെറും വലിയ ആലിമാണ് പണ്ഡിതനാണ് എന്നിട്ട് മൂപ്പരോട് ആക്ടിവത്തിന്റെ കാര്യം ചോദിക്കുമ്പോ പൊട്ടിക്കരയാണ് പേടിച്ചു. നമുക്കുണ്ടോ പേടി? നമുക്കുണ്ടോ അങ്ങനെ ചിന്ത? ഈ റമദാ മാസത്തിന്റെ 25 ഈ കഴിഞ്ഞ 24 ദിവസങ്ങളിൽ ഏതെങ്കിലും രാത്രി പാതിരാ കളിച്ചിട്ട് ഞാനും നീ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടോ? ഉണ്ടാവും നിങ്ങൾ പറയാം, നിങ്ങൾ എന്നെയും കൂട്ടിക്കോളി, ഞങ്ങളെയും കൂട്ടിക്കോളി, അല്ലാഹുവിനെ പേടിച്ചിട്ട് അല്ലാഹ് എന്റെ ആഖിബത്ത് നന്നാക്കണമല്ല, എനിക്കൊരു ഹുസ്നുൽ ഖാത്തിമത്ത് തരണമല്ല, സൂൽ ഖാത്തിമത്ത് തരല്ല അല്ലാഹ് എന്നിങ്ങനെ ചോദിച്ചിട്ട് കണ്ണെന്ന് വെള്ളം ധാരയായി ഒലിപ്പിച്ച ആള് നമ്മളെ കൂട്ടത്തിൽ എത്രയുണ്ട്? പിന്നെ എങ്ങനെ ഞമ്മ രക്ഷപ്പെടാം? അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. വളരെ അധികം നാം ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഉലമാക്കൾ മുതഅല്ലിബികൾ സുന്നത്ത് ജമാഅത്തിന്റെ സംഘാടകരായ നേതാക്കൾ പ്രവർത്തകന്മാർ എന്നോട് പറഞ്ഞു, എന്തോ ഒരു വിഷയം പറയുമ്പോ പറഞ്ഞു, ഹുസൈന എന്ത് പറഞ്ഞു, അപ്പൊ പറഞ്ഞു എന്താണ് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്, പലപ്പോഴും ഞാൻ എം എ ഉസ്താദിന്റെ കൂടെ യാത്രയിലുണ്ടായി ഹുസൈന, മൂപ്പര് ഞങ്ങൾ ഞാൻ ഉറങ്ങുമ്പോ മൂപ്പര് ഉറങ്ങില്ല, എന്തോ ചിന്തിക്കൂടുണ്ടോ, പിന്നെ ഞാൻ സ്വബഹിക്ക് ഒരു അരമണിക്കൂറും 3 മണിക്കൂറും മുമ്പ് ഞാൻ എണിക്കും, തങ്ങളത് പറഞ്ഞിട്ട് മൂപ്പർ കരഞ്ഞു, മൂപ്പർ പലപ്പോഴും സുജൂദിൽ കരയുന്നതാണ്, അല്ലെങ്കിൽ കരച്ചിൽ കണ്ടിട്ടാണ് ഞാൻ ഉറക്കം എണിക്കുന്നത്. ൂപ്പറിഞ്ഞിട്ട് ആ കണ്ണുനീര് മുസല്ലയിൽ പോയത് അവിടുത്തെ ഖാദിമീങ്ങൾ കണ്ടു, നമ്മൾ ചിരിച്ചല്ലാണ്ട് കരഞ്ഞോ, ഞാൻ അറിയുന്ന വിഷയങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ചിരിക്കാൻ സമയം ഉണ്ടായില്ലായിരുന്നു, കരഞ്ഞുകൊണ്ടേ ഉണ്ടാകുമായിരുന്നു നബി മുഹമ്മദ് റസൂലുള്ളാഹ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ ഈ രാത്രി
ഇനി മറ്റന്നാൾ കിട്ടുന്ന 27-ന്റെ രാത്രിയോ അതിന്റെ ശേഷം 29-ന്റെ രാത്രിയോ നിങ്ങളോട് എന്നോട് ഞാൻ ഒസയ്യത്ത് ചെയ്യുന്നു. കുറച്ച് കരയണം, ഗുണത്തിന് ഓർമ്മിച്ച് കൽബ് അങ്ങ് പൊട്ടുമ്പോൾ കണ്ണുന്ന് ധാരയമായ വെള്ളം, അത് ആളെ മുമ്പിലും വേണ്ട, ആൾക്കാരുടെ മുമ്പിലും വേണ്ട. അത്തായത്തിന് അടിച്ച സമയത്ത് കുറച്ച് മുമ്പ് അണിക്ക്, കുറച്ച് ഉറങ്ങി, ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ഉറങ്ങണം, എന്നാലേ താജ് നമസ്കരിക്കാൻ പറ്റും. താജ് നമസ്കരിച്ചാൽ രാത്രി തീരെ ഉറങ്ങിയോ പറ്റൂല. താജ് നമസ്കരിക്കണമെങ്കിൽ ഉറങ്ങിക്കണം, എന്നാൽ സമയമാവും, കുറച്ച് ഉറങ്ങണം. ഇൻഷാ അല്ലാഹ് ഒരു മണിയാവുമ്പോൾ രാത്രി മുഴുവനും ഉറങ്ങാണ്ട് താജ് നമസ്കരിക്കണ്ടെന്നല്ല, തിരിയാണ്ടായി പോണ്ട, കുറച്ച് ഉറങ്ങണം. ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ താജ് നമസ്കരിക്കും. ആ താജ് നമസ്കാരത്തിൽ ആര് കാണണ്ട, ചിലയാൾ പള്ളിയിൽ ഒന്നിങ്ങനെ ഞാൻ കുറ്റം പറയാം, അവിടെ കുറെ നാടകം, ആ നാടകങ്ങളിൽ ഒഴിവാക്കണം. എത്രത്തോളം മഹാന്മാർ പറഞ്ഞു, തറാവി നമസ്കാരം വരെ ജമാഅത്തായി പള്ളി നിക്കരിക്കുന്നതിനേക്കാളും നല്ലത് ഒറ്റക്ക് നിക്കരിക്കലാണെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. എന്തുകൊണ്ട്? ഇത് നമ്മളെല്ലാ സുഖത്തും സകല കൊണ്ടിട്ട് പള്ളിയിൽ വെച്ചിട്ട് കുറെ ആടെ കുറെ കുറ്റം പറയല്ലോ. ഇതെല്ലാം നമ്മൾ നമ്മളാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് നിന്റെ ഭാര്യ വരെ കാണണ്ട, വാതിൽ ചാരിച്ചോ ഭാര്യ, നാളെ പറയണ്ട എന്റെ അയാളിപ്പൊ കാര്യമായ ആളായിട്ട് മാറി. നിന്റെ ഭാര്യ അറിയണ്ട, നീയും നിന്റെ റബ്ബ് മാത്രം അറിഞ്ഞോ. എന്നെ പടം പിന്നെ അറിയരുത് എന്നോവർ അവസാനം പറഞ്ഞു, ആ നിലക്ക് നിങ്ങളും നമ്മളും കൂടെ കരയണം. കരഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒലിപ്പിക്കണം. അള്ളാഹു ആ നിലക്ക് നമ്മളെ കണ്ണിനെ പാകപ്പെടുത്തി തരട്ടെ, നമ്മളെ കൽബിനെ അള്ളാഹു പാകപ്പെടുത്തി തരട്ടെ, നമ്മളെ കണ്ണിന് കുറെ വെള്ളം ഒലിപ്പിച്ച്. കാരണം കൊണ്ട് അല്ലാഹു നമുക്ക് നരകത്തിനെ ഹറാമാക്കി തരട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഈ സ്ഥാപനത്തിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയുന്നവരാണ്. അൽഹംദുലില്ലാ, എല്ലാവരും സ്ഥാപനത്തെ ഏറ്റെടുത്ത് സംരക്ഷിച്ച് കൊണ്ടാടുന്നവരാണ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല നമ്മുടെ വലിയ രണ്ട് മഹത്തുക്കളുടെ നേതൃത്വത്തിന്റെ താജുലുൽ മനൂറുകളുടെ ബർക്കത്ത് കൊണ്ട്, അതുപോലെ മുഅ്മിനീങ്ങളായ എല്ലാവരുടെയും ദുആഫലം കൊണ്ട്, അത് പ്രകാരം എല്ലാവരുടെ സഹകരണം കൊണ്ട് നമ്മുടെ സ്ഥാപനം അൽഹംദുലില്ലാ വളരെ ഭംഗിയായി, വളരെ അന്തസ്സോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ജൂൺ എന്റെ സ്കൂളിന്റെ വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നടക്കേണ്ടതാണ്. ഈ മാസത്തോടുകൂടി കുറെ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. സാമ്പത്തികമായ വിഷയങ്ങൾ ഗൾഫ് നാടുകളിൽ മറ്റൊക്കെ വളരെ പ്രയാസമുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മളൊക്കെ ഏറ്റെടുത്ത് എന്താണ് സ്ഥാപനത്തിന് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞു ഇടക്കിടക്ക് നിങ്ങളെ വീട്ടിൽ കല്യാണം കഴിയുമ്പോ, നിങ്ങളെ വീട്ടിൽ വലിയ വിരുന്ന് നടക്കുമ്പോ, ഒരു ഒരു കിൻ്റെ അരി എത്തിക്കാൻ വേണ്ടി, ഒരു 50 കിലോ നെയ്ച്ചോറിന്റെ അരി ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധയിലുണ്ടാവണം. ഇത് നിങ്ങളുടെ മക്കൾ, സ്ഥാനത്തുള്ള മക്കൾ തന്നെയാണ് ഇവിടെയുള്ളത്. ആ എത്തി മക്കൾക്ക് നിങ്ങളാണ് വാപ്പ, അഗതികൾക്ക് നിങ്ങളാണ് രക്ഷാകർത്താക്കൾ, ഈ മുസാഹിബുകളെ നിങ്ങളാണ് നോക്കേണ്ടത്, നിങ്ങളാണ് നോക്കേണ്ടത്. ആ നിലക്ക് നിങ്ങളൊക്കെ ഈ സ്ഥാപനത്തെ പറ്റി അറിഞ്ഞ് സഹായിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഗൾഫിന്റെ പ്രയാസങ്ങൾ അറിഞ്ഞ് നിങ്ങൾ പൂർണ്ണമായി ഏറ്റെടുത്ത് കുറെ അനാവശ്യ ചെലവുകൾ നിങ്ങളെ വീട്ടിലും മറ്റൊക്കെ ഉള്ളത് കുറച്ച് ഇങ്ങോട്ടേക്ക് ഈ സ്ഥാപനത്തിലേക്ക് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. നമ്മളെ സ്വാഗത സംഘത്തിന്റെ ഖജാൻജി മുഹമ്മദ് പരിപൂർണമായ ആഫിയത്ത് കൊടുക്കട്ടെ, ഞാൻ ആദ്യം പറഞ്ഞു പരിപൂർണ ആഫിയത്ത് കൊടുക്കട്ടെ, സന്തോഷം കൊടുക്കട്ടെ. 25,000 രൂപ ഈ പരിപാടിക്ക് തന്നിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ഇവിടെ കഥ കഴിഞ്ഞില്ല. പരിപൂർണ ആഫിയത്ത് കൊടുക്കണേ. അതേ പ്രകാരം തന്നെ അബ്ദുറഹ്മാൻ എന്നവരുടെ മഗ്ഫിറത്തിന് ദ്വാരക്കാൻ വേണ്ടി 10,000 രൂപ അയാളെ ഭാര്യ ഉമ്മയുടെ ഭർത്താവിന്റെ
പിന്നെ നമ്മുടെ ഖത്തർക്ക് നമ്മുടെ കൊല്ലമ്പാടി അബ്ദുൽ ഖാദർ ഷാജി റംസാൻ ആദ്യത്തിന് പോയി അൽഹംദുലില്ലാഹി നമ്മളെ കൂടെയുണ്ട്. ആ ഖത്തർ അവിടുത്തെ കമ്മിറ്റിക്കാരും അവിടെ ബന്ധപ്പെട്ടവരൊക്കെ വളരെയേറെ സഹകരിച്ച് ഈ സ്ഥാപനത്തിന് വളരെയധികം സന്തോഷത്തോടെ കാര്യങ്ങൾ അവരെല്ലാവരും ചെയ്തിട്ടുണ്ട്. അതുപോലെ മസ്കത്തിലേക്ക് ബഹുമാനപ്പെട്ട പുറത്തടങ്ങളും വള്ളങ്ങളും മദനിയും സാധുവാക്കി റമദാന്റെ തൊട്ട് മുമ്പ് പോയി വന്നതാണ്. അവിടെ ഇവിടെ ഇവന്റെ പരമാവധി പ്രയാസങ്ങൾ ഉണ്ടായിട്ടും അവരൊക്കെ അവിടെയുള്ള കമ്മിറ്റിക്കാരും സ്ഥാപനത്തിന്റെ സഹകാരികളും സഹായിച്ചിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ നമ്മുടെ സൗദി അറേബ്യയിൽ മിക്കവാറും സ്ഥലങ്ങളിൽ ബഹുമാനപ്പെട്ട പാറപ്പള്ളി ഇസ്മായിൽ സൈദ് പോയിട്ടും അവിടെ കമ്മിറ്റിയും പ്രവർത്തനങ്ങളൊക്കെ നടത്തി എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ ഗൾഫിലുള്ള UAE ബഹുമാനപ്പെട്ട ഖഫാർ സഹജി മറ്റൊക്കെ അബ്ദുല്ലാഹി പ്രവർത്തിച്ചുകൊണ്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ടേയുണ്ട്. ബഹ്റൈൻ കുവൈത്ത് തുടങ്ങിയ മറ്റ് വിദേശ നാടുകളിലെല്ലാം ഈ സ്ഥാപനത്തിന് വേണ്ടി റമദാൻ മാസത്തിൽ കഷ്ടപ്പെട്ട് സഹായിക്കുന്നവരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, സഹകാരികളുണ്ട്. അല്ലാഹു തആല അവർക്ക് കാഫിയത്തുള്ള ദീർഘായുസ്സ് ബർക്കത്ത് സന്തോഷം ഐശ്വര്യം അല്ലാഹു തആല ഏറ്റിയേറ്റി കൊടുക്കട്ടെ. എല്ലാ ആഫത്തിനും അല്ലാഹു അവരെ കാണട്ടെ. അതേ പ്രകാരം തന്നെ നാട്ടിലെ ബോംബെയിൽ നമുക്ക് കമ്മിറ്റിയുണ്ട്, ബാംഗ്ലൂരിൽ കമ്മിറ്റിയുണ്ട്, ബാംഗ്ലൂരിലുണ്ട്. അവിടെ ഇവിടെ പ്രവർത്തകന്മാർ കഴിവിന്റെ പരമാവധി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ റസാഖ് ഹാജിയൊക്കെ ബോംബെയിൽ കമ്മിറ്റിയാണ്, അതുപോലെ നമ്മുടെ ബാംഗ്ലൂരിലും കമ്മിറ്റിയുണ്ട്. അവരും ഇവിടെ മാസം രണ്ട് മൂന്ന് മാസമാകുമ്പോൾ ഒരു സംഖ്യ ഇവിടെ പിരിച്ചു കൊണ്ടുവന്ന് എത്തിക്കാറുണ്ട്. ബാംഗ്ലൂരിലും കമ്മിറ്റിയുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ കവറുകൾ മുഖേനയായിട്ടും നമ്മുടെ കുറെ ആളുകൾ ഉസ്താദുമാരും നമ്മുടെ സ്ഥാപനത്തിലെ മുതഅല്ലിമീങ്ങളും ഉസ്താദുമാരും പോയി ഓരോരുത്തരെ നേരിട്ട് കണ്ടുകൊണ്ട് ഒരുപാട് സംഭാവനകൾ ഈ സ്ഥാപനത്തിലേക്ക് പരിശുദ്ധ റമദാനിൽ ഈ ദിവസത്തിന് മുമ്പ് ഇവിടെ എത്തിച്ചവരുണ്ട്. അതേ പ്രകാരം തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ കണ്ണബന്ധങ്ങൾ അവർ ഇതിന്റെ ഇടയിൽ നമ്മുടെ യുഎഇ കമ്മിറ്റിന്റെ പരിപാടിക്ക് വേണ്ടി പോയപ്പോൾ മുസഫ്സൈരി അവിടെ ബഹുമാനപ്പെട്ട തങ്ങളെ നേതൃത്വത്തിലായി തങ്ങൾ ക്ഷണിക്കുമ്പോൾ തങ്ങൾ പറഞ്ഞ പോലെ ഞാൻ വരാം പരിപാടിക്ക്, പക്ഷെ സൈദിക്ക് തരുന്നെങ്കിൽ ഞാൻ വരാം. അൽഹംദുലില്ലാഹ് തങ്ങൾ കാഫിയത്തുള്ള ദീർഘായുസ് ഇമ്മത്ത് കൊടുക്കട്ടെ. കെ സി എഫ് ICF ഇവിടെയാണ്, കേരള കർണാടകത്തിൽ KCF ആണ്. ഇവിടെ ICF അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. KCFന്റെ വകയായി 50,000 ഉറപ്പിക അല്ലാഹു തആല അതിലെ പ്രവർത്തകന്മാർക്ക് മുഴുവനും അവരെ കുടുംബത്തിനും ജീവിതത്തിനും കച്ചവടത്തിനൊക്കെ അല്ലാഹു ബർക്കത്ത് കൊടുക്കട്ടെ. പിന്നെ യതീം ഖാന UAE ജോലി ചെയ്യുന്നവർ 100 ചാക്ക് അരി അൽഹംദുലില്ലാഹ് ഏറ്റെടുത്തിട്ടുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും പിന്നെ തങ്ങൾ ദ്വാരത്തിൽ കൂടെ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ അബൂദാബി മുസഫയിൽ നിന്ന് 1000 ചാക്ക് സിമന്റ് അൽഹംദുലില്ലാഹ് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അടുത്ത് തന്നെ അതിന്റെ ക്യാഷുകളും മറ്റും ഇവിടെ എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അതിന്റെ മുഴുവൻ ഏറ്റെടുത്തവർക്കും പ്രവർത്തിക്കുന്നു. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഹിമ്മത്ത് ശക്തി ഐശ്വര്യം അല്ലാഹു ഏറ്റി കൊടുക്കട്ടെ. അതുപോലെ മറ്റുള്ള സാഹിയ സ്നേഹസംഘം വാട്സാപ്പ് ഗ്രൂപ്പ് ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് 200,000 റുപ്യ ഇൻഷാഅല്ലാഹ് ഇവിടെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ എല്ലാ വിഷയത്തിലും അല്ലാഹു ബർക്കത്ത് കൊടുക്കട്ടെ, സന്തോഷം കൊടുക്കട്ടെ, ആഫത്തിനെത്തോട്ട് അല്ലാഹു താങ്ങട്ടെ. ഹബീബി എന്ന് പറയുന്ന കുട്ടിയുടെ ജൂനിയർ ഷെരീഫിന്റെ കുട്ടിയുടെ 1,00,000 റുപ്യ ഒരു 1,00,000 റുപ്യ ജൂനിയർ ശരീരത്തിന്റെ നിർമ്മാണം നടത്തുന്നുണ്ട്. അതിനു വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സന്തോഷവും ബർക്കത്തും ഇസ്സത്തും ഐവൃത്തിയും എല്ലാം അല്ലാഹു ഏറ്റി കൊടുക്കുമാറാകട്ടെ. ആ വാട്സപ്പ് ഗ്രൂപ്പ് അല്ലാഹു തആല അതിന്റെ എല്ലാ പ്രവർത്തകന്മാർക്കും അല്ലാഹു ബർക്കത്തിയട്ടെ. നൂറുൽ ഉലമാ താജുൽ ഉലമാ അവരുടെ വലിയ കാവൽ അല്ലാഹു കൊടുക്കുമാറാകട്ടെ. അതേ പ്രകാരം നമ്മുടെ ഏണിയാണി അബ്ദുൽ ഖാദർ സയദിയുടെ അളിയൻ അല്ലേ, അവരെ വകയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ പിന്നെ നമ്മുടെ മംഗലാപുരത്ത് അമ്മ അയാൾ പ്രത്യേകം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിവൃത്തിയില്ല തുരക്കാർക്കാർ അമ്മയും പള്ള അസനബാക്ക എന്ന് പറയുന്ന ഒരാൾ അയാൾ അയാളെ പൊരയിൽ 10 ആളുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അതൊരു സന്തോഷമാണ്. പുരയിലുള്ള ചെറിയ തൊട്ടിലുള്ള കട അടക്കം പത്താളുണ്ട്. ഓരോരുത്തരുടെ വക 313 അങ്ങനെ 313 എന്ന്. അതുപോലെ നേരത്തെ കൊല്ലമ്പാടി പറഞ്ഞ പോലെ നമ്മളെ കെ സി റോഡ് കുടുംബ ക്ലാസ്സിൽ പെണ്ണുങ്ങൾക്ക് ഒരു 200 കവർ കൊടുത്തിട്ടുണ്ട്. അവർ പല കാര്യങ്ങളും അതിൽ പറഞ്ഞ സദക്ക തന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി തങ്ങൾ ദ്വാരക്കും ഇങ്ങനെ ഏറ്റെടുത്ത് എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉദ്ദേശമൊക്കെ പൂർത്തിയായി കൊടുക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കൾ കൊടുക്കട്ടെ. ഗർഭം നിൽക്കാത്ത സ്ത്രീകൾക്ക് അള്ളാഹു തആല ഗർഭം വിസ്താപനത്തിന്റെ പേരിൽ പറഞ്ഞു നിർത്തി കൊടുക്കട്ടെ. അതുപ്രകാരം തന്നെ അതുപ്രകാരം തന്നെ നമ്മളെ ഈ പരിപാടിക്ക് സ്വാഗതം കൂടിയപ്പോ തന്നെ ഇറച്ചി, പിന്നെ ഭക്ഷണത്തിനുള്ള അരി, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അതിന്റെ ശേഷവും പല വാഗ്ദാനങ്ങളും ചെയ്ത് സഹായിച്ചവർ സഹകരിച്ചവർ അല്ലാഹുവേ അവർക്കെല്ലാം നീ വലിയ വിജയം രണ്ട് വീട്ടിലും കൊടുക്കണേ റഹ്മാനെ. സകല ശത്രുക്കളും നീ തടയണേ റഹ്മാനെ. ആപത്തുകളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അതുപോലെ നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയാൽ അടക്കമുള്ള അതുപോലെ നമ്മുടെ കമ്മിറ്റി മെമ്പർമാരായിട്ടുണ്ടായിരുന്നവർ പലരും ഈ അടക്കായിട്ട് മുമ്പായി മരണപ്പെട്ടു പോയിട്ടുണ്ട്. മറവും കലക്ടർ അബ്ദുൽ ഖാദർ ഹാജി അങ്ങനെ തുറക്കുന്ന നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയ എല്ലാ നേതാക്കളുടെയും ഉസ്താദുമാരുടെയും പ്രവർത്തകന്മാരുടെയും നാട്ടിലും ഗൾഫിലും നമ്മുടെ പ്രവർത്തകന്മാരായിട്ട് മരണപ്പെട്ടു പോയവരുണ്ട്. പണ്ഡിതന്മാരുണ്ട്. ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെ ഖബറും ഈ അവസാനത്തെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് അല്ലാഹു മോചിപ്പിക്കുമാറാകട്ടെ. ആ ഖബർ അല്ലാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. എട്ട് വർഷമായി അരക്ക് താഴെ ജീവനില്ലാതെ തളർന്നു കിടക്കുന്ന ഷെരീഫ് സാഹിബ് അല്ലാഹുവേ നീ ഹഫീത്ത് കൊടുക്കണം. നീ ശരീരത്തിന് ശക്തി കൊടുക്കണേ അല്ലാ. നീയാണ് നീ ശാസിയും കാഫിയും നീയാണ് അല്ലാ. നീ ശക്തി കൊടുക്കണേ അല്ലാ. അതേപ്രകാരം ആർട്സ് കോളേജിലും സയൻസ് കോളേജിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും എല്ലാ സ്ഥാപനത്തിലും കവർ കൊടുത്തിട്ട് എല്ലാ വീട്ടിൽ നിന്നിട്ടും അവർ സംഭാവന കൊടുത്തയച്ചിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉദ്ദേശം പൂർത്തിയായി കൊടുക്കട്ടെ. എല്ലാവിധ ആപത്തുകളെ തൊട്ട് അവരെ നമ്മളെ അല്ലാഹു കാക്കട്ടെ. ഈ സദസ്സിൽ വന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നമ്മോടൊപ്പമുള്ള കുടുംബങ്ങൾ അല്ലാഹു മാരകമായ ക്യാൻസർ, ട്യൂമർ, കിഡ്നി അപകടങ്ങൾ, ഹാർട്ട് അറ്റാക്കുകൾ, സൈഡ് എഫക്ടുകൾ, പെടുന്നുണ്ടാകുന്ന വാഹന അപകടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ എല്ലാത്തിനെ തൊട്ടും അല്ലാഹു നമ്മളെയും ജിനിസിന്റെ വർക്കത്തുകൊണ്ട് അല്ലാഹു കാക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും നമ്മൾ മരണപ്പെട്ട എല്ലാവരെയും അല്ലാഹു അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മളെ ഇന്നത്തെ പരിപാടി നമുക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട അതുപോലെ നേരത്തെ നമുക്ക് ജലാലിയക്കും സാഗര സംഘത്തിന്റെ ചെയർമാനുമായ ബഹുമാനപ്പെട്ട സ്ഥാപനത്തിന്റെ കമ്മിറ്റി അംഗവും എല്ലാം കൂടിയായ കണ്ണബന്ധങ്ങള് മറ്റുള്ള സാധാർത്ഥികള് ബഹുമാനപ്പെട്ട പ്രഗത്ഭരായ ഉസ്താദുമാര് ഈ സീസിലുള്ളവര് സരസിലുള്ളവര് എല്ലാവർക്കും ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ എല്ലാവർക്കും സന്തോഷവും ആശംസയും സ്വാഗതവും നേർന്നുകൊണ്ട് സാധുവായ മിസ്കീന ദോഷിയായ എനിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും മറക്കാതെ ദുആ ചെയ്യണമെന്നും എന്റെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ സ്ഥാപനത്തിൽ വരുമ്പോഴോ സ്ഥാപനത്തിൽ ഉണ്ടാകുമ്പോ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് ബേജാറാകുന്ന എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആഹ്റത്തിലേക്ക് നിങ്ങൾ അത് വെക്കാതെ എല്ലാവരും ഏതോ ഒരാൾ പറഞ്ഞു പോലും ആ ചോന്ന താടി വെച്ചു നമ്മൾ അങ്ങനെ ആക്കി ആയിക്കോട്ടെ എനിക്ക് ബേജാറില്ല അവർക്ക് എന്തെങ്കിലും ബേജാറുണ്ടാവും ചിലപ്പോ എന്റെ സംസാരത്തിന് പെരുമാറ്റത്തിന് ഞാൻ നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യനാണ് സംസാരിക്കുമ്പോൾ തൂക്കി സംസാരിക്കുന്ന കുറച്ച് ഏറിപ്പോവും അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ ലൈലത്തുൽ ഖദ്റിന്റെ പ്രതീക്ഷിക്കുന്ന രാത്രി നിങ്ങളെല്ലാവരും ആലിമീങ്ങളും മുത്തായത്തായങ്ങളും നേതാക്കളും എന്റെ ശബ്ദം കേൾക്കുന്ന നാട്ടിലും കേൾക്കുന്നുള്ള എല്ലാവരും നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെടണം. നിങ്ങൾ എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പൊരുത്തപ്പെട്ടു. ആഹ്റത്തിലേക്ക് ഞാൻ നീട്ടിവെക്കുന്നില്ല. നിങ്ങളും വെക്കരുത് എന്ന് നിങ്ങളോട് അവസാനമായി വസീയത്ത് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജാമിയ സഅദിയ സഹായിക്കുന്നതിന് വേണ്ടി മഹാന്മാരായ